കയറ്റി വെച്ചിട്ട് അത് കറക്റ്റ് ഫിറ്റിംഗ് ആണ് കേട്ടോ, നോക്കിയേ കറക്റ്റ് ഫിറ്റിംഗ് ആണ്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഡെയിലി ഒബ്സർവേഷൻ ആണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഒരു എക്സോസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഏതാണെന്ന് വെച്ചാൽ എൻ്റെ പഴയ മോഡൽ ഒരു വണ്ടി ഉണ്ടല്ലോ, എൻ്റെ ഫസ്റ്റ് വണ്ടി, ആ വണ്ടി വെച്ചിരുന്ന എക്സോസ്റ്റ് ആണ് കേട്ടോ. അപ്പം അത് മാറ്റി സ്റ്റോക്ക് കയറ്റി, അപ്പം അതിൻ്റെ അകത്ത് ഇരുന്ന എക്സോസ്റ്റ് എനിക്ക് തന്നു. ഇതിൻ്റെ അകത്ത് ഇരുന്ന എക്സോസ്റ്റ് മാറ്റിയിട്ട് ഈ ഒരു എക്സോസ്റ്റ് അതിൻ്റെ അകത്ത് കയറ്റാണ് കേട്ടോ. ഇതിപ്പോൾ മാറ്റുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ലുക്കിന് വേറെ കുഴപ്പമൊന്നുമില്ല, എങ്കിലും ഇതിൻ്റെ സൗണ്ട് ഭയങ്കര ലൗഡാണ് കേട്ടോ. പയ്യെ പോകാൻ കുഴപ്പമില്ല, കുറച്ചൊന്ന് ത്രോട്ടിൽ കൊടുത്ത് പോകാൻ നേരത്ത് കിടന്ന് നേരെ വിളിക്കും ഈ എക്സോസ്റ്റ്. ജസ്റ്റ് ഒന്ന് സാമ്പിൾ കാണിച്ചുതരാം. അയ്യോ ഇത്ര പോയി, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോ നമ്മൾ ഈ ഒരു എക്സോസ്റ്റ് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് കാണിച്ചായിരുന്നു. അപ്പം ഈ ഒരു എക്സോസ്റ്റ് പക്ഷേ നൈസ് സൗണ്ടാണ് കേട്ടോ, ഒരു വൃത്തിയില്ലാത്ത സൗണ്ടാണ്, ഒരു ബാസ് സൗണ്ടാണ് ഈ ഒരു എക്സോസ്റ്റ് വരുന്നത്. എന്ന് വെച്ചാൽ മുമ്പ് ഞാൻ വെച്ചിട്ടുള്ള എനിക്ക് കറക്റ്റ് അറിയാൻ പറ്റും. അപ്പം ഇപ്പോൾ പോകണ അവിടെ വെച്ചാൽ ഇതിൽ കുറച്ച് സ്റ്റിക്കർ വർക്ക് ചെയ്യാണ്ട് കുറച്ച് മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള സ്റ്റിക്കറൊക്കെ ചെയ്തിട്ട് കുറച്ച് അക്ര പൂച്ചിൻ്റെ ഒരു സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് തന്നെ ലെവലാക്കി എടുക്കണം. എന്നിട്ടുള്ള ഇതിൻ്റെ അകത്ത് വെച്ചൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ ആ വണ്ടിയിൽ ഈ ഒരു ഹെൽമെറ്റ് കൂളിംഗ് പേപ്പർ ഒന്ന് ഒട്ടിക്കണം കേട്ടോ. മറ്റേ ഓൾക്കേള പോയപ്പോൾ ഈ കൂളിംഗ് പേപ്പറൊക്കെ വഴിയിൽ വെച്ച് വലിച്ചാലായി കളഞ്ഞായിരുന്നു, അതിന് ഒന്നര ഒട്ടിക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം കേട്ടോ. സ്റ്റിക്കർ അവിടെ എത്തി കേട്ടോ. ഹെൽമെറ്റ് ഒട്ടി ഞാൻ പേപ്പർ ഇട്ടോട്ടാ, കൂളിംഗ് പേപ്പർ. ആ ലൈറ്റ് ആയിട്ടുള്ള ബ്ലാക്ക്, ലൈറ്റ് ബ്ലാക്ക്. അപ്പോൾ ഒന്ന് ഒട്ടി. ഓ ഏ തന്നെ കാർബൺ ഫൈബർ ഇട്ടോണ്ടാ സ്റ്റിക്കർ, അതും കൂടെ ഒന്ന് ഒട്ടിക്കണം. ഇതിൻ്റെ അകത്ത് നിന്ന് കാർബൺ ഫൈബർ ഇടുന്ന ഒട്ടിക്കാൻ ഓക്കെ. അപ്പം വെയിറ്റ് ചെയ്യാം, 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇപ്പോൾ ഈ സ്റ്റിക്കറാണ് നമ്മൾ എക്സോസ്റ്റ് ഒട്ടിക്കാൻ പോകാം, അത്രയും ഹീറ്റ് അടക്കും. അപ്പോൾ ഇതിന് വെട്ടി അടിക്കുകയാണ് ഇതിൽ ഒട്ടിക്കാനായിട്ട്. സൈലൻസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടാണ് ഇവിടെ നമ്മൾ കാർബൺ ഫൈബർ ഒട്ടിച്ച് ഒരു ഫ്രിഡ്ജിലാണ് കാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ട, ഇപ്പോൾ പോയിച്ചിട്ട് ആ സ്റ്റിക്കർ ഫോണെടുത്ത് വെച്ചിട്ടുണ്ട് ഇതിനൊക്കെ ഒട്ടിക്കാനായിട്ട്. അപ്പം വേണ്ട, ഇതിലും കാർബൺ ഫൈബറാണ് ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റിക്കറിനോട് അതിൻ്റെ അകത്ത് നമ്മൾ ഒട്ടിക്കണം. അപ്പം ഏകദേശം ഒരു ഫ്രിഡ്ജിലാണ് കാവായിരിക്കുമല്ലേ, നോക്കാം. അപ്പോൾ അവിടെ കൂളിംഗ് പേപ്പർ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രണ്ട് ടൈപ്പ് കൂളിംഗ് പേപ്പർ ഉണ്ട് കേട്ടോ, ഇന്ന് ഡാർക്കും ഉണ്ട് ലൈറ്റും ഉണ്ട്. ഇപ്പോൾ ലൈറ്റാണ് ഒട്ടിക്കുന്നത്. പിന്നെ ലൈറ്റ് ഒട്ടിച്ചിട്ട് അടിയിലത്തെ ഡിമ്മിൻ്റെ അവിടെ ഒരു ഹോളിടാന്ന് വിചാരിച്ചത്, ചില രാത്രിയൊക്കെ കുറച്ചുകൂടി വിസിബിലിറ്റി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ലൈറ്റ് ഒട്ടിക്കുമ്പോൾ അത്യാവശ്യം വട്ടമൊക്കെ കിട്ടും, എങ്കിലും ലോങ്ങൊക്കെ പോകുകയാണെങ്കിൽ അടിയിലത്തെ ഡിമ്മിൻ്റെ അവിടെ കുറച്ച് റൗണ്ട് കട്ട് ചെയ്ത് എടുക്കുന്നതായിരിക്കും നല്ലത്, പക്ഷേ നല്ലോണം വിസിബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. അടിയിൽ കട്ട് ചെയ്യണോ? അടിയിൽ കട്ട് ചെയ്യണ്ടാ, കട്ട് ചെയ്യാതെ കൊള്ളാം. ഫോഗിലാമ്പിരിക്കല്ലേ എന്തായാലും, അപ്പോൾ വെട്ടം കുറവുണ്ടെങ്കിൽ ഫോഗിലാമ്പിട്ടാ കട്ട് ചെയ്താൽ പിന്നെ വൃത്തിയേടാം. ഇതിപ്പോൾ നല്ല ലുക്കായിട്ട് അല്ലേ, ഇതിപ്പോൾ ഫുള്ള് ബ്ലാക്ക് ആയതുകൊണ്ട് ഒരു രസമുണ്ട് കാണാനായിട്ട്. കട്ട് ചെയ്യണ്ടിരിക്കട്ടെ, അതല്ല ഇനി ഉണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ ഞാൻ കട്ട് ചെയ്തു. ആ അവിടെയും പോകണമില്ലല്ലേ, ലോങ് അവിടെയും പോകുമ്പോൾ കൊണ്ടുവരാം. അപ്പം എന്തായാലും ആ വർക്ക് കഴിഞ്ഞിപ്പോൾ വണ്ടി ഒന്ന് സെറ്റായിട്ടാ, പൊളിയായി, പൊളി ലുക്കായി. ആ അപ്പം അവിടെ നമ്മളെ സ്റ്റിക്കർ ഒട്ടിക്കാൻ പോകുന്നത് ഈ ഒരു ഭാഗത്ത് മുകളിൽ. ആ എങ്ങനെയാ ഇത്ര എത്ര? ആ മഞ്ഞല്ലോ, ആ ഓറഞ്ച്, ആ മഞ്ഞായിരിക്കും അല്ലേ, അതാണ് അതന്നെ. അപ്പോൾ ആക്രോ പൂച്ച വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഈ ഭാഗത്ത് റെഡ്, ഈ ഭാഗത്ത് മഞ്ഞ. അതുകൊണ്ട് അപ്പോൾ ഈ വർക്ക് കഴിഞ്ഞിട്ടാണ്, ഇനി ഒട്ടിച്ചാൽ മാത്രം മതി. വരുന്നതാക്കാൻ
എക്സോസ്റ്റ് ഇവിടെ റെഡി ആക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ വെറുച്ചാത്ത എക്സോസ്റ്റ് ഇതാ അപ്പോൾ അക്കര പോയിച്ചിൻ്റെ ഒറിജിനൽ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കാർബൺ ഫൈബറൊക്കെ ചെയ്തിട്ട് സ്റ്റിക്കറൊക്കെ അടിച്ചപ്പോൾ സംഭവം ഓക്കെ, നീ സെറ്റ് ചെയ്താൽ മതി. ബാക്കി വർക്ക് കവർ നടക്കുന്നു, അപ്പം അതോട് ചെയ്യട്ടെ. അവൻ്റെ ഡ്യൂക്സലിൻ്റെ പേരും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ സിസ്റ്റത്തിൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, കാണാൻ പറ്റുന്ന അറിയാൻ വയ്യ. അപ്പം അതോട് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഇവിടെ നടക്കും. ഇനി കാണാൻ കൊടുക്കും ഓക്കെ. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഒട്ടിച്ച് ഇനി ഇന്ന് തൊട്ട് മോലാരി യൂട്യൂബർ ഒട്ടിക്കാൻ കേട്ടോ. നമ്മുടെ വണ്ടിയിൽ നമ്മുടെ എംബ്ലം ഇല്ലാതെ കുറേ ആളുണ്ട് കൊണ്ട് നടക്കുകയായിരുന്നു. മുമ്പ് ഒട്ടിച്ചിട്ടുണ്ട്, അതായത് ഇവിടെയാണ് ഒട്ടിച്ചത്. അപ്പം കിറ്റ് മാറിയപ്പം പിന്നെ അതും കൂടെ മൊത്തത്തിൽ പോയി. ഇതിപ്പം ഇപ്പോൾ ഇവിടെ ഒട്ടിക്കുന്നതെന്ന് വെച്ചാൽ ചിലപ്പോൾ പി പി എഫ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോഴേ ഉള്ളു. അങ്ങനെ ചെയ്യണമെങ്കിൽ സ്റ്റിക്കർ അടിച്ചാൽ പിന്നെ ഒന്നും കൂടെ നടക്കണ്ടേ. അപ്പം ഇത് ഒട്ടിച്ച് ഞാൻ മോളിൽ യൂട്യൂബിൽ ഒട്ടിക്കാം. ഓക്കെ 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 സെറ്റ് കൊള്ളാമല്ലേ. അല്ല വ്യക്തിയുടെ എല്ലാം ഉണ്ടാ ഈ സ്ഥലം ഇവിടെ വൈസർ ഒട്ടിക്കുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ. കൊള്ളാമല്ലോ, കുഴപ്പമില്ല. അപ്പോൾ നമ്മളെ ലോഗോ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ലോഗോ അല്ല, നമ്മളൊരു പേര്. ഓക്കെ സെറ്റ്. ഇപ്പോൾ ഇതിനൊക്കെ ഒന്നുകൂടെ സെറ്റ് ചെയ്ത് എടുത്തിട്ടോ. അത് നമ്മുടെ ബാഗിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാനായിട്ടാണ്. ബാഗിൻ്റെ അകത്തും ഇതിനകത്ത് ഡ്യൂക്സലിൽ ഒട്ടിക്കുന്നുണ്ട്. ഈ ഒരു ലൈനായിട്ട് ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ബാഗിൻ്റെ അകത്ത് ഒട്ടിച്ച് ഡ്യൂക്സലിൽ ഇത് കൊള്ളാമല്ലേ. കുറച്ച് ലുക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. ഇവിടുത്തെ പരിപാടിയൊക്കെ അപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അതെ, അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങിയിട്ടാ. മൊത്തത്തിൽ 400 രൂപ ആയിട്ട് ഇവിടെ മാത്രം. ഓഹ്, 400 രൂപ പോയാൽ പോക്കി രണ്ട് സ്റ്റിക്ക് അടിച്ചപ്പോൾ. അപ്പോൾ നമ്മൾ എക്സോസ്റ്റ് വെക്കാനായിട്ട് നമ്മൾ ആ വർഷപ്പ് വയ്ക്കുന്നത്. നമ്മൾ അണ്ണനെ പരിചയം ഉണ്ടായിരിക്കും. നമ്മളെ മുമ്പ് സെൻട്രൽ ലോക്ക് വെച്ചപ്പോൾ കീക്കി സൗണ്ട് ഒക്കെ കേട്ടപ്പോൾ ഉള്ള ആ വർഷപ്പിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എക്സോസ്റ്റ് ഇളക്കി മാറ്റിയാണ്. എന്നാൽ ചൂടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ബാക്കി മേശയിലും ആരെയും കൂടെ ഒന്ന് വീഡിയോയിൽ എടുക്കുക, അവർ പറഞ്ഞു കേട്ടോ. അപ്പൊ ഇതാണ് അണ്ണ, പേര് പറഞ്ഞു. എന്റെ പേര് അജി. അജി, സ്ഥലം എവിടാ? സ്ഥലം പള്ളിക്കൽ. ഓക്കെ, ചോറിനാണോ? ചോറ് കഴിക്കുകയാണ്. ഇനി ഇവിടെ തരൂ. ചോറ് കഴിക്കാൻ പറ്റില്ല, ബാക്കി ആരും വിളിക്കുന്നില്ലേ? എല്ലാരും ഇപ്പൊ വരും. ആരേ ഉള്ളല്ലേ? ഓക്കെ, നിന്നെ കാണിക്കണ്ടേ? വാടാ, നീ പണിയണ എല്ലാരും അറിയിട്ട്. എടാ എടാ, എഞ്ചിനൊക്കെ പൊളിച്ചിട്ടിരിക്കാൻ കേട്ടോ. ഇവിടെ ണിയാണോ? ഓക്കെ, ചേട്ടനെ പേര് പെടുത്താം. ചേട്ടൻ പേര് പറഞ്ഞു. രാഹുല്. സ്ഥലം ഇവിടെ? ആ ഓക്കെ. വീഡിയോസ് ഒക്കെ കാണുന്നുണ്ടാ? ഓക്കെ, പിന്നെ അല്ല, അന്ന് ഇവിടെ വെച്ചിട്ട് വീഡിയോ ഇട്ടായിരുന്നു കേട്ടോ. അത് മാരക കോമഡി ആയിരുന്നു. മറ്റേ സെൻട്രൽ ലോക്ക് വയ്ക്കുന്ന വീഡിയോ വീഡിയോ ഇട്ട ശേഷമാണ് എല്ലാവരും കമന്റ് ഇട്ടായിരുന്നു. എല്ലാവരും മാരക കോമഡി ആണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റ് ഇട്ടായിരുന്നു. പക്ഷെ അതാ സെറ്റ് ചെയ്തോണ്ടിരിക്കാണ്. അണ്ണാ, ചേട്ടന്റെ പേര് പറഞ്ഞില്ല. എന്റെ പേര് ബാബു. ബാബു, എവിടെ ഇവിടെ തന്നെ സ്ഥലം? വീട് ഇപ്പൊ നാവായിക്കോ. ഓക്കെ, പൊളിക്കാം. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം സൈലൻസ് കട്ട് ചെയ്ത് ഇതും കയറ്റി വെച്ചിട്ടോ. ഇത് കറക്റ്റ് ഫിറ്റിംഗ് ആണ് കേട്ടോ, നോക്കിയേ. കറക്റ്റ് ഫിറ്റിംഗ് ആണ്. അപ്പൊ ഇനി ക്യാസുകൾ ചെയ്യുമ്പോൾ ഓക്കെ ആവും. ഗ്യാസ് വെൽഡിങ്ങാണ് ഇതിൻ്റെ ബെസ്റ്റ് ആയിട്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മറ്റേ വെൽഡിങ്ങാണ് ചെയ്തത്. അപ്പോൾ അതിൽ ചെറിയ ലീക്ക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ ലീക്കൊന്നും വരുന്നില്ല അല്ലേ ഗ്യാസ് വെൽഡ് ആകുമ്പോൾ? ഇല്ലേണ്ണ, ഇത് കുറച്ചൊരു ലുക്ക് ഉണ്ട് തോന്നുന്നു അല്ലേ. ബ്ലാക്ക് ആകുമ്പോൾ കുറച്ചുകൂടി ലുക്കും ആയിട്ടുണ്ട്. സൈലൻസർ വെച്ചോട്ടാ. ഇതിൻ്റെ സൗണ്ട് ഇവിടെ ചെയ്യിപ്പിക്കുന്നില്ല. കുറച്ചുകൂടെ മെയിൻ റോഡിൽ പോയിട്ട് ഇതിൻ്റെ സൗണ്ട് ചെയ്യിപ്പിച്ചുതരാം. അല്ലെങ്കിൽ സ്റ്റാർട്ട് ആകുമ്പോൾ തന്നെ കേൾക്കാം. കുറച്ചും കൂടെ ഒന്ന് ബാസ് ആയിട്ടുണ്ട് സൗണ്ട്. പക്ഷെ എങ്കിലും സൗണ്ടിന് വലിയ തരത്തിലുള്ള കുറവൊന്നും ഇല്ല കേട്ടാ. പക്ഷെ മറ്റേനെ കണക്കുള്ള ഒരു അലറ വെളുപ്പം ഇല്ല ഇതിന്. കുറച്ചുകൂടെ ലൈറ്റ് ആയിട്ടുണ്ട്. ഏതെങ്കിലും ആളറിഞ്ഞ സ്ഥലത്ത് പോയി ഇതിൻ്റെ സൗണ്ട് നല്ലോണമൊന്ന് കേൾപ്പിച്ചേരാമേ. ഓ, കൊള്ളാം കേട്ടോ. മറ്റേ മറ്റേനേക്കാളും കൊള്ളാം. മറ്റേത് ഒരു എന്താ പറയുക, ആർ പി എം ഒക്കെ ഒരു 5-6 കഴിയാൻ നേരത്തെ ഒരു ഇവിടുന്ന് വിളിയാണ്. ഇതിപ്പോൾ കൊള്ളാം. ഇപ്പോൾ ഇപ്പോൾ ഒരേ സൗണ്ട്, ഒരു ബാസ് സൗണ്ട്, ചെറിയൊരു ബാസ് സൗണ്ട്. ഇവിടെ ആളൊക്കെ ഒഴിഞ്ഞ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സൗണ്ട് നല്ലോണം ഒന്ന് കേൾപ്പിച്ച് തരാം. കേൾപ്പിച്ചിട്ട് അപ്പോഴേ ഞാൻ ഇവിടുന്ന് പോകും കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ കൂടുന്നുമ്പേ. അയ്യോ, ഓ, നല്ല പൊട്ടോക്കും ഉണ്ട് കേട്ടോ സൈലൻസർ. അപ്പം ആളൊക്കെ കൂടുതലിപ്പോൾ ഇവിടുന്ന് വരിയാം. ഞാനിപ്പോൾ എക്സോസ്റ്റ് കയറിയത് എനിക്ക് സംഭവം എക്സോസ്റ്റ് വെച്ച് ഓടിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ
എനിക്ക് ലോങ്ങ് ആക്കി പോകുന്നുണ്ട്, എക്സോസ്റ്റ് വെച്ച് പോകാൻ എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ല കേട്ടോ. പക്ഷെ എന്താണ് ഒറിജിനൽ സൈലൻസർ കഴിഞ്ഞ വീഡിയോ കണ്ട് ആംബുലൻസുമായിട്ടുള്ള ഇടിയിൽ അത് പോലും ഞണങ്ങി പോയി. അപ്പോൾ ഒരു സ്റ്റോക്ക് സൈലൻസർ കിട്ടുന്ന വരെ തൽക്കാലം ഒരു എക്സോസ്റ്റൊക്കെ വെച്ച് ഓടിക്കാന്ന് വിചാരിച്ച്. അപ്പം അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇപ്പോൾ എക്സോസ്റ്റ് വെച്ചത്. അല്ലാതെ നിയമവിരുദ്ധമായിട്ട് മനഃപൂർവ്വം ഞാൻ ചെയ്യുന്നതല്ല ഇതൊന്നും. എന്തായാലും എക്സോസ്റ്റ് കയറ്റിയപ്പോൾ കുറച്ച് ഓടിക്കാനൊരു ത്രില്ലിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇങ്ങനെ സൗണ്ട് കേൾപ്പിച്ചൊക്കെ പോകാനൊക്കെ അതൊരു വേറെ കാര്യമാണ്. അതൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, അതൊരു സുഖമാണ് കേട്ടോ. പിന്നെ രണ്ട് പലതരം എക്സോസ്റ്റുകളുണ്ട്. ചുമ്മാ അകത്ത് ഒരു നെറ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ പ്ലെയിൻ ആയിട്ടുള്ള വേറെ പി സി പൈപ്പ് ഇണക്കി ഇരിക്കുന്ന ഒരു എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ചാൽ നിലവിളി ശബ്ദമാണ്. നേരത്തെ ഇരുന്നതിനേക്കാളും ഞാൻ മുമ്പ് നേരത്തെ കുറച്ച് മുമ്പ് വെച്ച എക്സോസ്റ്റിനേക്കാളും ഒരു വൃത്തിയായിട്ട് സൗണ്ടാണ്. ഒരു എന്താണ് എന്താ പറയുക, ആൾക്കാരൊക്കെ എല്ലാവർക്കും ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു സൗണ്ട് അടക്കാണ്. അതൊക്കെ എക്സോസ്റ്റ് വയ്ക്കാൻ നേരത്തെ വണ്ടിയുടെ പവർ കൂടും, മൈലേജ് കുറവ്, അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. എക്സോസ്റ്റ് വയ്ക്കാൻ നേരത്തെ പവർ കൂടും, പക്ഷേ ഇതുപോലത്തെ എക്സോസ്റ്റ് വെച്ചാലൊന്നും വലിയ രീതിക്കുള്ള പവറൊന്നും കൂടില്ല കേട്ടോ. വലിയ രീതിക്കില്ല, പവർ കൂടത്തില്ല. പക്ഷെ അക്രമത്തിൻ്റെ ഒറിജിനൽ എക്സോസ്റ്റൊക്കെ വയ്ക്കാൻ നേരത്ത് പവറൊക്കെ കൂടും. ഈ കണക്കത്തല്ല ലോക്കൽ വയ്ക്കാൻ നേരത്ത് വലിയ തോതിലുള്ള പവറൊന്നും കൂടില്ല. നമുക്ക് ഓട്ടിക്കാൻ നേരത്ത് ഇതിൻ്റെ സൗണ്ടും ബഹളവും കാരണം നമുക്കൊരു തോന്നലുണ്ടാവും ഈ പവറുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇപ്പോൾ പയ്യെ പോകുമ്പോൾ സൗണ്ടില്ല. അപ്പോൾ നമ്മൾ സൗണ്ട് കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ ഈ സൗണ്ട് എത്രത്തോളം കേൾപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ കൈ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ തോന്നുന്നതാണ് അത്രയും പവർ വണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറേ ആൾ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു എക്സോസ്റ്റ് വയ്ക്കാൻ നേരത്ത് നമ്മളാരും പയ്യെ പോകില്ല. ഇപ്പോൾ ഞാൻ ഇപ്പോൾ 42 ഇപ്പോൾ വണ്ടിയിൽ വേണ്ട ഒരു സൗണ്ടില്ല, ഒരു സൗണ്ട് ഇല്ലാതെ പൊയ്ക്കൊണ്ടിരിക്കാൻ കേട്ടോ. അപ്പോൾ വണ്ടിയിൽ സൗണ്ട് വേണമെങ്കിൽ ഇങ്ങനെ കൈ എടുത്ത് തന്നെ പോകണം. അപ്പോൾ നമ്മൾ ഏതൊരു പ്ലെയിൻ റോഡ് കിട്ടിയാലും ഇങ്ങനെ ഈ ഒരു സൗണ്ട് കേൾപ്പിക്കാൻ വേണ്ടി കൈ എടുത്ത് അങ്ങ് പോകും. അപ്പോൾ 70-80 ആ റേഞ്ചിലുള്ള ഫോക്ക് ആയിരിക്കും പോകുന്നത്. പക്ഷെ നമ്മൾ മീറ്റർ നോക്കില്ല, നമ്മൾ ഈ സൗണ്ടും വെള്ളം കാണാൻ ആ ഇമ്പത്തിലും അങ്ങനെ ഓടിച്ചുകൊണ്ട് പോകും. അങ്ങനെ ഓടിക്കാൻ നേരത്ത് അത്രയും സ്പീഡ് കയറാൻ നേരത്തെ വണ്ടിയുടെ പെട്രോൾ അതാണെങ്കിൽ ഇറങ്ങും. അപ്പോൾ മൈലേജും കുറയും. അല്ലാതെ എക്സോസ്റ്റ് കയറ്റാൻ നേരത്തുള്ള മൈലേജ് കുറവല്ല ആർക്കും വരുന്നത്. ഇതിനൊക്കെ നമ്മൾ കൈയെടുത്ത് പോകാൻ നേരത്താണ് ഇതിൻ്റെ മൈലേജ് കുറവുള്ള കാരണം. നമ്മളിപ്പോൾ സ്റ്റോക്ക് കയറ്റാണെങ്കിൽ നമുക്ക് ഈ 40 പോയാലും 50 പോയാലും 60 പോയാലും ഒരേ സുഖമായിരിക്കും കിട്ടുന്നത്. നമ്മൾ സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ലൈറ്റായിട്ടായിരിക്കും എപ്പോഴും പോകാൻ പറ്റുന്നത്. അപ്പം അങ്ങനെയൊരു മൈലേജ് കുറവുള്ള കാരണം കേട്ടോ. അപ്പോൾ പരിപാടി എല്ലാം കഴിഞ്ഞ് ആ വീടെത്തി കേട്ടോ. ഇപ്പോൾ ഇനിയിപ്പോൾ ഒന്നും വയ്യ, വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഒന്നിനും വയ്യ, പൈസ തീർന്നു പോയി. വിചാരിച്ചതിനേക്കാളും പൈസ തീർന്നു കേട്ടോ. പൈസ പോയാലും വണ്ടിയൊന്നും കുട്ടപ്പനായി, അതുകൊണ്ട് ആ പൈസ പോയതിൽ വലിയ വിഷമം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു, അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിൽ യൂസ്ഫുൾ ആയതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ മാറ്റി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.